സുഗുവിന്റെ താടി നല്ല രസമുണ്ട് കേട്ടാ. താങ്ക് യു. ശ്യാമൾ ഇതിനെ കുറിച്ചൊന്നും പറയില്ല. ഓക്കെ, ഇതെല്ലാം നോക്കാനടിയ നേരം. ശരിയാണ്. സ്റ്റാർട്ട് ചെയ്തോ? ഓക്കെ അല്ലേ? ആ ശരിയായി. ശരിയെന്നല്ലേ? ഹലോ, ശ്യാമളയല്ലേ? സുഗേട്ടൻ്റെ ഭാര്യ. ഞാൻ സുഗന്യാന്നേ. ഓ, നിങ്ങളാ? എല്ലാ ഓറ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നേ. ഓ, ആടി ഉണ്ടാ? എൻ്റെ കാറ് മിസ്റ്റേക്കായിട്ട് ഇപ്പം റിപ്പയറാക്കിട്ട് പോയിട്ടേ ഉള്ളൂ. അതെയാ? പിന്നെ ഓറെ താടി അടിപൊളി താടിയാട്ടാ. താടിയാ? ആളെ ഹരം കൊള്ളിക്കുന്ന താടിയാന്നേ. ഹരം പിടിപ്പിക്കാനാ? സൂപ്പറാട്ടാ. ഷേവ് ചെയ്യാൻ വേണ്ടി പറഞ്ഞ കേക്കണ്ടേ? എന്തിനപ്പ ഷേവ് ചെയ്യുന്നേ? ഇത്ര നല്ല താടിയാ. ആ ശരി ശരി. ഹലോ ഹലോ. ഒരു താടി പറഞ്ഞാലും കേക്കൂല. വരട്ടിങ്ങോട്ടേക്ക്. മാച്ചിനെ കൊണ്ടുവന്നവരോടി എട്ടുകാലിനെ കൊല്ലാനുണ്ടോ? എട്ടുകാലിനല്ല, ഒരു കരിങ്കാലിനെ തട്ടാനുണ്ട്. അത് ഞാൻ തന്നെ ആയിരിക്കും അല്ലേ? നിങ്ങൾ എപ്പം മുതലേ വർക്ക്ഷോപ്പ് തലയിൽ വെച്ച് നടക്കാൻ തുടങ്ങിനി? നീ എന്തെന്നാ ഈ പറയുന്നത്? വർക്ക്ഷോപ്പ് തലയിൽ വെച്ച് നടക്കാനാ? പിന്നെ ഓരോരുത്തിന്റെ വീട്ടിൽ പോയിട്ട് വണ്ടി നന്നായി കൊടുക്കാൻ നിങ്ങൾ എപ്പോ തുടങ്ങിനി? അല്ല ശ്യാമളെ, വണ്ടി ബൈക്കായിക്കഴിഞ്ഞാൽ ആള് മെക്കാനിക്കിനെ വിളിക്കുന്ന സാധാരണയല്ലേ? അപ്പൊ പിന്നെ എന്തിനാ ഈ തേത്തില്ലാത്ത പണവും കൊടുത്ത് വർക്ക്ഷോപ്പ്? സ്പാനറും കിണ്ണാകൃതി എടുത്ത് തലയിൽ വെച്ച് നടന്നാ പോരെ? അമ്മി കൊത്താണ്ടോ അമ്മി കൊത്താണ്ടോ ചോദിച്ചിട്ട്. നീ എന്നാ ശ്യാമളെ പറയുന്നത്? ബ്രേക്ക് ഡൗൺ ആയ വണ്ടി എങ്ങനെ ഈ ആള് വർക്ക്ഷോപ്പിൽ എത്തിക്കുക? ആടെ പോയിട്ട് ശരിയായി കൊടുക്കണ്ടേ? അതെ, ഓളെ വീട്ടിലല്ലേ, വഴിയിലല്ലോ. വീട് വരെ കൃത്യമായിട്ട് എത്തിയ വണ്ടി സുഖാട്ടിനെ കാണാണ്ട് സ്റ്റാർട്ടാവൂല. അല്ല, നിന്നോട് ആരാ പറഞ്ഞ ഈ വണ്ടി വീട്ടിലാന്ന് ബൈക്കായിരുന്നു? ഓ, ഞാൻ അറിയില്ലെന്നാ വിചാരിച്ചേ. എന്നാ ഞാൻ പറയാം, ആ സുഖന്നെ എന്റെ വീട്ടിൽ തന്നെ പോരെ. ഓ, ഒലിക്കുന്നു ഒലിക്കുന്നു. എന്തൊരു താടി, എന്ത് രസാന്ന് കാണാൻ വേണ്ടിട്ട്. അമ്മോ, ശെവേണ്ട കാര്യം പറയുമ്പോഴത്തേക്കൊക്കെ സഹിക്കുന്നില്ല. ശ്യാമളെ പീടേന്ന് സാധനം വാങ്ങുമ്പോ ഓള് വിളിച്ചത് 3 ദിവസം മുമ്പേ കൊണ്ടച്ച വണ്ടിയാ പോലും. എന്നിട്ടോ ഇന്ന് അർജന്റായിട്ട് എടിയോ പോവാൻ നോക്കുമ്പോ സ്റ്റാർട്ട് ആകുന്നില്ല. അപ്പാടെ നിങ്ങൾ അങ്ങ് ഒലിപ്പിച്ച് പോയി അല്ലേ? അത് പിന്നെ വാസുവാട്ടന്റെ പീടേന്റെ അപ്പുറത്തല്ലേ ഇവളെ വീട്. എന്നാ പ്രശ്നം ഒന്നും നോക്കിട്ട് വരാന്ന് വെച്ചു. ഓളെ തള്ളിൽ നിങ്ങൾ അങ്ങ് വീണ്. നാളെ തന്നെ ഇത് ഷേവ് ചെയ്തോളൂ, കേട്ടില്ല? ഇത്ര മാത്രം വർണ്ണിക്കാൻ വേണ്ടി നിങ്ങള് മനസ്സിലിരിപ്പ് മനസ്സിലായി കേട്ടോ. ഇത്ര മാത്രം വർണ്ണിക്കണമെങ്കിൽ ഇപ്പാ നിനക്ക് അതിന്റെ അർത്ഥം മനസ്സിലായത് എന്താന്ന്. നീ ഇങ്ങനെ ഓരോന്നും മനസ്സിലിട്ട് അല്ല പിന്നെ ഞാൻ നിന്നോട് വർത്താനം തരൂല. എന്തെങ്കിലും ഒരു കാര്യം പറയുവച്ചാ അത് കേൾക്കുകയും ചെയ്യില്ല. എന്തെങ്കിലും ആക്ക്, നിങ്ങൾ എന്തെങ്കിലും ആക്ക്, ഞാൻ ഒന്നും പറയുന്നില്ല. ആ ഫോണും ചേരണ്ടിരിക്കുന്നു. എന്നാ ഒരാവശ്യത്തിനാണെങ്കിൽ അത് തൊട്ട് നോക്കുകയും ചെയ്യില്ല. എന്ത് ജന്മാന്നിതെല്ലാം. ആ നിർമ്മലേച്ചി, അമ്മ ഉണ്ടാടാ? ഓ, ക്ലാസ്സിലാന്നല്ലേ. ഓൺലൈൻ ആയിരിക്കും അല്ലേ? എന്നാ അത് കഴിഞ്ഞിട്ടാകുമ്പോ ഒന്ന് ഇങ്ങോട്ടേക്ക് അയക്കണേ. ഇല്ല ഇല്ല ഇല്ല.
ശരി ശരി ആ ഓക്കെ. ആ അമ്മേ, ആ ഒന്നുമില്ല അമ്മേ, മക്കളെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കൂട്ടാ കേട്ടാ. ഒന്നുമില്ലപ്പാ, കുറേ ആയില്ലേ ആടാ. ആ അത് ശരി തന്നെ, ക്ലാസ്സെല്ലാം ശരിക്കും അറ്റൻഡ് ചെയ്യുന്നില്ലേ? അതെയാ ആന്റി, ആന്റി ഇതാരി അമ്മുവാ. അല്ലമ്മു, പിള്ളേർ പോയതിനു ശേഷം നിന്നെ ഈ വൈക്ക് കണ്ടിട്ടേയില്ലല്ലോ. ഞാൻ പിന്നെ ഓൺലൈൻ ക്ലാസ്സിലായിട്ട് തിരക്കായിരുന്നു പഠിക്കാണ്ടേ. ഓ, എന്നാ ഇടക്കെങ്കിലും ഇങ്ങോട്ട് വന്നൂടെ. ആന്റി എന്തിനാ എന്നെ വിളിച്ചിനെ? അതെല്ലാം ഉണ്ട്, നിന്നെ കൊണ്ട് എനിക്കൊരു ആവശ്യമുണ്ട്. നീ ബാ കേറ്. അങ്കിളിനോട് പോയിട്ട് പറ ചായ ആയിട്ടുണ്ട്, വന്ന് കുടിക്കാൻ വേണ്ടിട്ട് കേട്ടാ. ആ പോയിട്ട് പറ. അങ്കിളെ പാട്ട് പറ. ആന്റി ഇല്ലേ ചായ കുടിക്കാൻ വിളിക്കുന്ന അങ്കിളിന്? എനിക്കിപ്പം മനസ്സില്ല, എന്ന് മോള് പോയിട്ട് പറ. ആന്റി, ആ ആന്റി അങ്കിളിന് മനസ്സിലാവൂലു. എന്നാലും ഈ വീട്ടിലിനി ഒന്നും ഉണ്ടാക്കൂല എന്ന് പറഞ്ഞ കേട്ടാ. അല്ല, ഇതെന്തിനാ അന്നോട് പറയുന്നത്? നേരിട്ട് പോയി പറഞ്ഞാ പോരാ ആന്റിക്ക്. അല്ല മോളെ, അത് മോക്ക് പറഞ്ഞാ മനസ്സിലാവൂല. സുഗുവാട്ടനോട് താടി പഠിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് വടിക്കൂലോ. അതിന് ചായ കുടിക്കാൻ വേണ്ടിട്ട് താടി ഓടിക്കണോ? മറ്റുള്ള ആൾക്കാരുടെ സമാധാനം കിട്ടുന്ന താടിയാണെങ്കിൽ അത് വടിക്കുന്നല്ലേ നല്ലത്. ഓ, അതാ നല്ല, നിങ്ങൾ തമ്മിൽ മിണ്ടാതെ. അങ്കിളേ, ഇനി ഈ വീട്ടില് ഒന്നും ആക്കണ്ടേന്ന് ആന്റി ചോദിക്കുന്ന. ഓളുടെ ആവശ്യത്തിൽ കൂടുതൽ ആക്കുന്നുണ്ടല്ലോ. എന്തെന്ന്? കൊയപ്പാ. പിന്നെ മോള് കാണുന്നില്ല, മോള് രാവിലെ മുതൽ ഒരു താടീന്റെ മുകളിൽ പിടിച്ച് കയറാൻ നോക്കിയിട്ട് ഇവിടെ താടി ഇല്ലാത്ത ആള് നട്ടു പിടിപ്പിക്കാൻ നോക്കുന്നത്. എന്നേരാന്ന് ഉള്ള താടി വടിച്ചാളിയാൻ പറയുന്നത്? ഓക്കെ, നട്ടപ്രാന്ത്. അതെ, പ്രാന്ത് തന്നെ, എനക്ക് നട്ടപ്രാന്ത് തന്നെ. ഇനി ഞാൻ ഈ വീട്ടിലൊരു വസ്തു വെക്കുകയും ചെയ്യില്ല, നിങ്ങൾക്ക് ഒരു തുള്ളി വെള്ളം തരുകയും ചെയ്യില്ല. നീ ഇനി ഉണ്ടാക്കേണ്ട തരുവും വേണ്ട. ഓ എന്റെ അങ്കിളെ, ഒന്ന് നിർത്ത്. ആ താടി ആ പ്രശ്നമെങ്കിൽ അതൊന്ന് ഷേവ് ചെയ്ത് കളഞ്ഞൂടെ. എന്റെ മോളെ, താടി ഒന്നല്ല പ്രശ്നം, അങ്കിളിനെ കാണാൻ കുറച്ച് ലുക്കായി, അതാണ് പ്രശ്നം. ലുക്ക് പുറത്തുനിന്ന് ആരോ എന്തോ പറയുന്ന കേട്ടിട്ട് അതൊട്ട് മനസ്സിലാവണ്ടേ സാധനം. ഓ എന്റെ അങ്കിളെ, ഒന്ന് നിർത്ത്. നിങ്ങൾ ഈ പ്രശ്നം കാണാൻ വേണ്ടിട്ട് ഞാൻ ഇവിടെ വന്നിനി. മതി, നിങ്ങളെ പ്രശ്നം നിങ്ങൾ തന്നെ തീർക്ക്, ഞാൻ പോവേ. എന്നാ പിന്നെ മോള് കുറച്ച് ചായ കുടിച്ചു പോടും. വേണ്ട, നിങ്ങൾ കുടിക്കാത്ത ചായ അനക്കും വേണ്ട. മോളെ കുറച്ച് കുടിച്ചോ. എന്നാ പിന്നെ നമുക്ക് മൂന്നാക്കും കൂടി കുടിക്കാം. അന്നെ വിളിച്ചു വരുത്തിട്ട് എന്തെങ്കിലും ഒരു ഉപകാരം വേണ്ടേ? അങ്കിള് വാ. എന്നാ പിന്നെ മോള് കുടിക്കുവാ, നമ്മളങ്ങനെ കുടിക്കുന്നെങ്കില്. ആ കുടിക്കാം മോളെ, അങ്കിളിന് വേണ്ടായിട്ടാന്ന്. മതി, നിങ്ങൾ ഈ പ്രശ്നം നിങ്ങൾ തന്നെ തീർക്ക്, ഞാൻ പോവേ. അല്ല മോളെ, ആന്റി കൊണ്ടാക്കാം. വേണ്ട, ഞാൻ അങ്ങനെ ഇങ്ങോട്ട് വന്നിട്ടില്ലേ, അതുപോലെ എനിക്ക് തിരിച്ചു പോവാൻ അറിയൂ. പഠിക്ക് പഠിക്കുന്ന് അറിയുന്ന അമ്മേന്റെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നിനി. നോക്കുമ്പോ ഇവിടെ അതിനെക്കാട്ടിയും വലിയ പ്രശ്നം. ഞാൻ പോവേന്ന്. എന്നാ പിന്നെ മോളെ, ഞാനും വരാട്ടോ. തറച്ചു തോന്നുന്നു. ഇടിയിരിക്കും. പോണെന്ന് എടുത്താട്ടെ.
ഹലോ, ആ അമ്മ ഞാനാ അമ്മു. ഇവിടെ രണ്ടാളും ദേഷ്യത്തില. ഞാൻ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, അതേ ഉണ്ട്. അത് തീർക്കാൻ അന്നോട് വരാൻ പറഞ്ഞു. പ്രശ്നമൊന്നുമില്ല, എല്ലാം ശരിയായി. ഒരു താടിന്റെ പ്രശ്നമാണ്, അതൊരു ആണി വന്നിട്ട് പരിഹരിച്ച്. ആ വരുന്ന് ഇപ്പൊ വരാം. അങ്കിളെ, ആന്റി, ഇന്ന് ഞാൻ പോട്ടെ. അങ്കിളെ, എന്നാലും അങ്കിളുടെ താടി സൂപ്പറാ. Take a look.